ഒരു കാഴ്ചപ്പാട്, ഈ ദൈവീകതയെക്കുറിച്ചും ഒരു താത്വികമായ ഫിലോസോഫിക്കലായ ഒരു ദർശനം നമുക്ക് വേണം. മാഡം വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമ്മുടെ കുട്ടികൾ ഇന്നൊരു തരം മോറൽ റിലേറ്റിവിസ്റ്റിക് ക്രൈസ്, മുമ്പ് പോപ്പ് സൂചിപ്പിച്ചതുപോലെ മോറൽ റിലേറ്റിവിസ്റ്റിൻ്റെ ഒരു കാലമാണ്. ന്യൂക്ലിയർ ബോംബുകളേക്കാൾ വലിയ അപകടമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ഒരു റിലേറ്റിവിസ്റ്റിൻ്റെ കാലത്ത് ദൈവീക ദർശനത്തിൻ്റെ പ്രാധാന്യമുണ്ടെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ എന്ത് കാഴ്ചപ്പാടോടുകൂടി വളർന്നു വരണം? ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം, അവർ ദൈവത്തെ അഭിമുഖീകരിക്കുന്നതോ ദൈവമെന്ന ഒരു ശക്തിയെ അറിയാൻ അവസരം അവർക്ക് ലഭിക്കുന്നതോ ഒരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട സംവിധാനത്തിലൂടെയാണ്. അപ്പോൾ ആ സ്ഥാപനവൽക്കരിക്കപ്പെട്ട സംവിധാനം, അത് പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും മോസ്കാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും, ചില വിശ്വാസ സംവിധാനങ്ങളുണ്ട്. അത് ഇന്നത്തെ യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് ലോജിക്കലായിട്ട് ചിന്തിക്കണം, അനലിറ്റിക്കലാവണം, റാഷണലാവണം എന്നൊക്കെ നിരന്തരമായി നമ്മൾ പഠിപ്പിച്ചു വിടുന്ന ഈ കുട്ടികൾ അവരുടെ ധിഷണയ്ക്കും അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനും പലപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല ദൈവത്തെ അവരുടെ മുമ്പിൽ എത്തിക്കുന്ന ആ സംവിധാനങ്ങൾ. ഇതൊരു യാഥാർത്ഥ്യമാണ്. ധാർമ്മിക മൂല്യങ്ങളും സ്നേഹം, കമ്പാഷൻ, മറ്റുള്ളവരോടുള്ള ദയ, മറ്റുള്ളവരെ മനസ്സിലാക്കുക, സഹിഷ്ണുത, സമാധാനത്തിലുള്ള വിശ്വാസം, എന്ത് വന്നാലും നാം സമാധാനം കെടുത്തുകയില്ല, ഇവക കാര്യങ്ങളൊക്കെ വിജയത്തിന് എതിർ നിൽക്കുന്നതാണെന്നുള്ള ഒരു ധാരണ. അറ്റ് എനി കോസ്റ്റ് സക്സസ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു വിശ്വാസ സംഹിത നിലനിൽക്കുന്ന ഒരു ലോകത്ത് ആരും നമ്മൾ നേരിട്ട് കാണാത്ത ഈ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കാൻ പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഈ വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന ദൈവം എന്നോടൊത്ത് ചാഞ്ചാടുന്ന, എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്ന ഒരു ദൈവമല്ല. ദൈവം ഡിമാൻഡിങ് ആണെന്നും എനിക്കറിയാം. ഞാനൊരു പ്രത്യേക തരത്തിൽ ജീവിക്കണം, ചില മൂല്യങ്ങൾ നിലനിർത്തിയേ പറ്റൂ. അതിനെന്ത് വില കൊടുത്താലും ആ നന്മയിൽ നിന്നും സത്യത്തിൻ്റെയും പാതയിൽ നിന്നും ചരിക്കാൻ പാടില്ല. ക്ഷമിച്ചേ പറ്റൂ. എന്നെ വേദനിപ്പിക്കുന്നവരെയും ഞാൻ അവരോട് ക്ഷമിച്ചേ പറ്റൂ. എന്നെങ്കിലും ഞാൻ മനുഷ്യനല്ലേ, ചിലപ്പോഴെങ്കിലും എന്നെ വേദനിപ്പിക്കുന്നവരോട് ഒരു വിരോധം നിലനിർത്തിക്കൊണ്ട് മണിക്കൂറുകൾ എൻ്റെ മനസ്സിൽ നിലനിർത്തിയാൽ അപ്പോഴെനിക്കറിയാം എന്തെങ്കിലും ഒരു ശിക്ഷയോ ഒരു വേദനയോ എന്നെ തേടി വന്നിരിക്കും. ഇതെൻ്റെ എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ ദൈവം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ എന്നെ നന്മയുടെ പാതയിൽ നിലനിർത്തുന്ന ചില വളരെ ഉയർന്ന ധാർമ്മിക മൂല്യങ്ങൾ നിലനിർത്തുന്ന, കഴിയുമെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ശ്രമിക്കേണ്ട ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. മാഡം നേരത്തെ പറഞ്ഞ പോലെ ഈ തിരമാലകൾ ആഞ്ഞടിക്കുന്ന ഒരു സമുദ്രം നമ്മുടെ ആങ്കറാണ്, മങ്കൂരമാണ് പലപ്പോഴും ഈ ദൈവവിശ്വാസം. പക്ഷേ കുട്ടികൾക്ക് ഇല്ല എന്നുള്ളത് രോക്ഷ വെളിയിൽ നോക്കുന്ന പലർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇവർക്ക് ഏതെങ്കിലും ഒരു തരത്തിലൊരു ദാർശനികതയിൽ നങ്കൂരം ഉണ്ടാക്കാൻ മുതിർന്നവർക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? വാല്യൂ എഡ്യൂക്കേഷനോ സ്പിരിച്വൽ എക്സ്പോഷറോ അവയർനെസ്സോ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? തീർച്ചയായിട്ടും അവരുടെ ഫോർമേറ്റീവ് പീരീഡ്, അത് സ്കൂളാണ്. അവരുടെ പിയർ പ്രഷറാണ് അവരുടെ മേലുള്ള ഏറ്റവും വലിയ സ്വാധീനം. മാതാപിതാക്കൾ പറയുന്നതിനേക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും അവരുടെ സഹപാഠികൾക്കാവും അവരുടെ മേലുള്ള സ്വാധീനം. അപ്പോൾ അവരുടെ ഫോർമേഷനിൽ പങ്കാളികളായിട്ടുള്ള സ്കൂളുകൾ തീർച്ചയായിട്ടും ഇതിൽ ഭാഗഭാഗമാവണം. അതുകൂടാതെ ഞാൻ വിശ്വസിക്കുന്നത് ഒരു അമ്മ എന്നുള്ള രീതിയിൽ മാതാപിതാക്കൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവൻ പറഞ്ഞാൽ കേൾക്കില്ല, ഓ പറഞ്ഞാലേ അവൻ പള്ളിയിൽ പോകത്തില്ല, അവൻ പറഞ്ഞാലും സമയത്ത് പ്രാർത്ഥിക്കില്ല എന്നൊക്കെയുള്ള നമ്മുടെ നിരന്തരമായിട്ടുള്ള പറച്ചിലുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നെങ്കിലും ഒരിക്കൽ അവരുടെ ജീവിതത്തിലെ വലിയ പരീക്ഷണ ഘട്ടങ്ങളിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ ആ ഒരു മുഹൂർത്തത്തിലുള്ള വാചകം, മകനെ നീ ദൈവത്തെ വിളിച്ചു നോക്ക്, നീ ഒന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കൽ, നീ ക്ഷേത്രത്തിലൊന്ന് പോയി ഒന്ന് ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ ഒന്ന് നിന്ന് നോക്ക് എന്ന് പറഞ്ഞ ഒരു വാചകം ഒരു പക്ഷേ അവനെ തേടി വന്നേക്കാം. ഒരു വിദ്യാഭ്യാസ മേഖലയിലെ വിചക്ഷണം എന്ന രീതിയിൽ കൂടെ അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷനും ഒരു സ്പിരിച്വൽ എക്സ്പോഷറും നമ്മുടെ പാഠ്യപദ്ധതികളിലൂടെ, അതായത് എല്ലാ മതങ്ങളുടെയും തന്നെ ആഘോഷിക്കുന്ന രീതിയിൽ, അത് പോസിബിൾ ആണോ ഇന്ത്യ പോലുള്ള രാജ്യത്ത്? അതിനെതിരെ ഒരുപാട് എതിർപ്പുണ്ട്. അതുകൊണ്ട് പോസിബിൾ ആകണം, പക്ഷെ അത് ഈ റിലിജിയോസിറ്റിയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന അതാണ്, കുട്ടികളുടെ ജീവിതത്തിന് മാറ്റം വരുത്തുന്ന രീതിയിലുള്ള ഒരു വിശ്വാസ ജീവിതം അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. സ്പിരിച്വൽ എഡ്യൂക്കേഷൻ അൾട്ടിമേറ്റ്ലി, ഓൾ എഡ്യൂക്കേഷൻ ഷുഡ് ബി സ്പിരിച്വൽ എന്ന് ഞാൻ പറയും, ഇൻ എ ബിഗ് സെൻസ്. അപ്പോൾ അത് അതുകൊണ്ട് അതിൻ്റെ റാഷണാലിറ്റിയോ ഒന്നും കുറയുന്നില്ല, അതിൻ്റെ ക്വാളിറ്റി ഒന്നും കുറയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്ന് മാത്രമല്ല, കുറേ കൂടി യാഥാർത്ഥ്യബോധത്തോടെ ശാസ്ത്രത്തെയും നമ്മുടെ പഠനത്തെയും നമ്മുടെ പുതിയതായിട്ടുള്ള സാങ്കേതിക വിദ്യകളെയും ഒക്കെ മനസ്സിലാക്കാൻ അത് സാധിക്കുമെന്നാണ്. എക്സാക്ട്ലി. പിന്നെ നമ്മുടെ ഭാരതത്തിൽ നമുക്ക് എന്തെല്ലാം തരം നല്ല നല്ല മന്ത്രങ്ങളാണ് നമ്മുടെ പുരാണങ്ങളിലും ഒക്കെയുള്ളത്.
മാതൃകകൾ തന്നെ എന്തുമാത്രം. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പം നമ്മൾ അതൊക്കെ ഒരു ഒരു വേറൊരു തലത്തിൽ അവരെ മാറ്റിവെക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ കയ്യിലൊരു ചരട് കെട്ടാനോ അല്ലെങ്കിൽ ഉത്സവത്തിൽ പങ്കെടുക്കാനോ ഒക്കെ വേണ്ടി ഇതിനെയൊക്കെ പുറത്തെടുക്കും. പക്ഷേ നമ്മുടെ ജീവിതവുമായിട്ട് കൂട്ടിയണച്ചുകൊണ്ട് ഇപ്പം കർമ്മണ്യേവാധികാരസ്ഥേ ന ഫലേഷു കഥാചന, അതിനേക്കാളും വലിയൊരു ഒരു തത്വശാസ്ത്രമില്ല. സകല റിലിജൻസും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഫലം ആലോചിക്കേണ്ട, ചെയ്യുക, ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യുക. വ്യക്തിപരമായ ജീവിതത്തിലേയും കൂടെ വന്നാൽ, നമ്മളിപ്പോൾ ഒരു സാമൂഹ്യതെല്ലാം പറഞ്ഞത് വ്യക്തിപരമായ ജീവിതത്തിൽ വന്നാൽ ഏതെങ്കിലും രീതിയിൽ ഇത്തരം അനുഭവങ്ങൾ ചില ആൾക്കാർ പറയാറുണ്ട്, വെളിപാടുകൾ ഉണ്ടായിരുന്ന ചില ആൾക്കാരുടെ പൂർവ്വജന്മ സ്മരണകൾ ഉണ്ടായിരുന്ന ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, വ്യക്തികളെ കാണുമ്പോൾ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, പാരാസൈക്കോളജിക്കൽ ഡൊമൈനിൽ വരുന്ന പാരഡൈമിൽ വരുന്ന എക്സ്പീരിയൻസുകൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാഡത്തിൻ്റെ ലൈഫിൽ യുക്തി സാമാന്യ യുക്തിക്ക് അതീതമായ ഒരു സൂപ്രാലോജിക്കലായ, ലോജിക്കലായിട്ടുള്ള സൂപ്രാലോജിക്കലായ ഏതെങ്കിലും അത്തരം റെവലേഷൻസോ എക്സ്പീരിയൻസോ? അങ്ങനെ ഒരിക്കലുമില്ല. പക്ഷേ ചിലരുടെ ചില വാക്കുകൾ കേൾക്കുന്ന സമയത്ത് വെറും വാക്കുകളായി തോന്നുന്നുവെങ്കിലും പിന്നീട് ചില അവസരങ്ങളിൽ അതിനൊരു വലിയ ദിവ്യ പരിവേഷം അഥവാ അതുപോലുള്ള ഒരു ക്വാളിറ്റി അതിനെ എക്വയർ ചെയ്യുന്നതായിട്ട് എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഒരു സ്വപ്നമോ അല്ലെങ്കിൽ ഞാൻ നടന്നു പോകുമ്പം പെട്ടെന്ന് ഒരാൾ പ്രത്യക്ഷപ്പെടലോ അതൊന്നും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ ഒരു കാര്യം തുറന്ന് പറയണമല്ലോ, ഒരുപക്ഷെ എനിക്ക് ഈ വൈരുദ്ധ്യം എൻ്റെ ജീവിത വീക്ഷണത്തിലുണ്ടാവാം. ഞാൻ വളരെ റാഷണലായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഞാനങ്ങനെ വിശ്വസിക്കുകയുമില്ല. ഒരുപക്ഷെ എൻ്റെ മുമ്പിൽ വലവനും വന്ന് വരികയോ ഒരു സൂപ്പർ നാച്ചുറൽ ഫോഴ്സ് വരികയോ ചെയ്താൽ പോലും ഐഡി കാർഡ് ചോദിക്കും. അപ്പം അതുപോലുള്ള ഒരു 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 സ്വഭാവം എനിക്കുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ ദൈവം, ഞാൻ ഇത്ര സ്നേഹിക്കുന്ന എൻ്റെ ദൈവം ഒരു ശാരീരിക രൂപം പ്രാപിച്ച് എൻ്റെ മുമ്പിൽ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്കുള്ള ചില കാര്യങ്ങൾ, എനിക്ക് വളരെ തിരക്കുള്ള ജീവിതമായിരുന്നു കഴിഞ്ഞ 10 വർഷം. അതേസമയം എൻ്റെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ ഏകാന്തമായിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് എനിക്കിഷ്ടമുള്ള ചില ദേവാലയങ്ങളുണ്ട്, അവിടെ ഇരിക്കാനിഷ്ടം. പലപ്പോഴും ഇത് കഴിയാറില്ല. കുറേ ദിവസങ്ങൾ ഇങ്ങനെ ശരിക്കുമുള്ള, അതായത് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കും, പക്ഷേ വേണ്ട രീതിയിൽ എനിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ഒരു പ്രാർത്ഥിക്കാനുള്ള സ്ഥലമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം. അപ്പോൾ എനിക്ക് ഉള്ളിൽ ഒരു ഭയങ്കര വാക്വം തോന്നും, ഭയങ്കരമായ ഒരു അസ്വാസ്ഥ്യം, കഷ്ടം. ഞാൻ വെറും ഒരു ഞായറാഴ്ച പള്ളിയിൽ പോക്കുകാരി മാത്രമായി പോകുന്നല്ലോ, ഓ അപ്പോൾ പുറകിൽ പോയി നിന്ന് ഒരു കുർബാനയും കണ്ടിട്ട് പോരും, എന്തോ ഒരു ഭയങ്കരമായ ഒരു ഒരു കുറവ് എനിക്ക് തോന്നി. അങ്ങനെ തോന്നിയിട്ടുണ്ട് എങ്കിൽ എങ്ങനെയെങ്കിലും ദൈവം എനിക്കൊരു അവസരം തരും, വളരെ തീവ്രമായി പ്രാർത്ഥിക്കാൻ ഒരു ദേവാലയത്തിൽ എന്നെ എത്തിക്കുകയോ അല്ലെങ്കിൽ അതുപോലെ എന്നോട് സംസാരിക്കാൻ കഴിയുന്ന ഒരാളുമായി പരിചയപ്പെടുകയോ. അതെനിക്ക് നിരന്തരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇംഗ്ലണ്ടിൽ ഒരു വർഷം പോസ്റ്റ് ഡോക്ടറൽ ചെയ്തിരുന്നു. അന്നിതുപോലെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഓർക്കുമായിരുന്നു, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം, മക്കളും അവിടെ കൂടെ വരുന്നുണ്ട് പഠിക്കാനായിട്ട്, ഇവരെയും എങ്ങനെ നടത്തും, അവിടുത്തെ പുതിയ രീതികളൊക്കെ കണ്ട് പിള്ളേരും വഴിപഴിച്ച് പോകുമെന്നൊക്കെ പേടിയുണ്ട്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ സ്കൂൾ ഓഫ് തിയേറ്റർ സ്റ്റഡീസിൽ പോസ്റ്റ് ഡോക്ടറൽ തിയേറ്റർ പോസ്റ്റ് ഡോക്ടറൽ വർക്ക് തിയേറ്ററിലാണ് ചെയ്യുന്നത്. അതിനോട് ചേർന്ന് 2 മിനിറ്റ് പോലും എന്നും 12 മണിക്ക് കുർബാന, അവിടെ വലിയ പാടാ ഈ കുർബാനയ്ക്ക് ആളെ കിട്ടുക, ഏഷ്യക്കാരെ വരുള്ളൂ, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. അതെ, അതാ. അപ്പോൾ അവിടെ എനിക്ക് വേണ്ടി എന്നുള്ള പോലെ കൃത്യം 12 മണിക്ക് ഒരു 20 to 25 minutes. അപ്പോൾ അതെനിക്കൊരു എന്താ, ഒരു വർഷം അടുപ്പിച്ച്, ഒരു വർഷം മുഴുവനും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അപ്പോൾ അതൊക്കെ എനിക്കൊരു ഒരു ആത്മീയ അനുഭവമാണ്. അത് ആരോടാ പറഞ്ഞ് മനസ്സിലാക്കുക, അഥവാ ഇതിത്ര വിലപ്പെട്ട കാര്യമാണോ എന്ന് മറ്റുള്ളവർ ചോദിക്കുമായിരിക്കും. പക്ഷേ എനിക്കതൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ ഒരു ബാങ്ക് ഡെപ്പോസിറ്റ് പോലെയുമായിരുന്നു ആ ഒരു വർഷത്തെ ഒരു സ്പിരിച്വൽ എംപവറിങ്. എന്നെ സങ്കടപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ദൈവം എനിക്കിത് മനഃപൂർവ്വം തന്നതാണ്. ഞാൻ ചോദിച്ചത് കിട്ടിയിരുന്നുവെങ്കിൽ എനിക്കത് വലിയ ദുരന്തമാകുമായിരുന്നു. നേരെ മറിച്ച് എനിക്ക് തരാത്ത ഗിഫ്റ്റ്സ് ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തെയും എൻ്റെ വിജയത്തിനും മുതൽക്കൂട്ടായി മാറിയ ഗിഫ്റ്റ്സ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതെല്ലാം ഞാൻ അങ്ങ് ചിലപ്പോഴൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, എപ്പോഴും ഡിസൈൻ നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അതെ, അതാ, ചിലപ്പോഴൊക്കെ ഇത് എന്തോന്ന് ഡിസൈൻ, ഈ ഇത് എത്ര കാലം ഞാനിങ്ങനെ പോകും എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്.